ഹലോ ഗേസ്, പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ റിവ്യൂ ചെയ്യാൻ പോകുന്നത് ഇന്ത്യയിലെ ഏറ്റവും വിൽപ്പനയുള്ളതും ഗുണമേന്മയുള്ളതുമായ മിക്സി ബ്രാൻഡായ സുജാത എന്ന കമ്പനിയുടെ ഡൈനാമിക്സ് എന്ന മോഡലാണ്. ജ്യൂസർ, മിക്സർ ബ്രാൻഡുകളിൽ കാലങ്ങളായി ഇന്ത്യയിലെ മുൻനിര ഉൽപ്പാദകരാണ് സുജാത. ഇന്ന് നമ്മുടെ നാട്ടിലെ ഏതൊരു ജ്യൂസ് ഷോപ്പിൽ ചെന്നാലും സുജാതയുടെ ജ്യൂസർ അല്ലെങ്കിൽ മിക്സർ നമുക്കവിടെ കാണാൻ സാധിക്കും. കൊമേഴ്സ്യൽ പർപ്പസിനായി ഉപയോഗിക്കുന്ന മിക്സികളിൽ ഇന്ന് ഏറ്റവും അധികം ഉപയോഗിക്കപ്പെടുന്ന ഒരു ബ്രാൻഡാണ് സുജാത. 2 വർഷത്തെ ഗ്യാരണ്ടിയോട് കൂടിയാണ് നമുക്ക് ഈ മിക്സി ലഭിക്കുന്നത്. 873 രൂപയാണ് ഇതിൻ്റെ MRP. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുള്ള ലിങ്ക് ഉപയോഗിച്ച് നിങ്ങൾക്കിത് 5600 രൂപയ്ക്ക് ഓൺലൈനായി പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ബോക്സ് ഓപ്പൺ ചെയ്യുമ്പോൾ ആദ്യമായി നമ്മൾ കാണുന്നത് ഈ ഡൈനാമിക്സ് എന്ന ഈ മോഡലിൻ്റെ കാറ്റലോഗാണ്. അതിൻ്റെ ലാസ്റ്റ് പേജിലാണ് ഗ്യാരണ്ടി കാർഡ് വരുന്നത്. അതുകൂടാതെ സുജാതയുടെ വിവിധ മിക്സർ, ജ്യൂസർ മോഡലുകളുടെ കാറ്റലോഗുകളും സീലിംഗ് ഫാനിൻ്റെ കാറ്റലോഗുമാണ് ഈ കൂടെയുള്ളത്. ഇതൊരു സ്പാറ്റുലയാണ്. ഇതുപയോഗിച്ച് ജാറുകളുടെ ഉൾവശം അനായാസം വൃത്തിയാക്കാനായിട്ട് സാധിക്കുന്നു. അതുപോലെ തന്നെ ഏറ്റവും വലിയ ജാറായ വെറ്റ് ഗ്രൈൻഡിംഗ് ജാറിൻ്റെ ബ്ലേഡുകൾ ടൈറ്റ് ആക്കുവാനും റിമൂവ് ചെയ്യാനും ഉപയോഗിക്കാം. ഇതാണ് ഡ്രൈ ഗ്രൈൻഡിംഗ് ജാർ. ഉണങ്ങിയ ധാന്യങ്ങൾ പൊടിക്കുന്നതിനാണ് സാധാരണഗതിയിൽ ഇത് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ ബ്ലേഡ് ഫിക്സഡ് ആയിരിക്കും, അതുകൊണ്ട് തന്നെ ഊരി മാറ്റുക എന്നത് സാധ്യമല്ല. ഇതാണ് ഏറ്റവും വലിയ ജാറായ വെറ്റ് ഗ്രൈൻഡിംഗ് അല്ലെങ്കിൽ ബ്ലെൻഡർ ജാർ. അരി, ഉഴുന്ന് തുടങ്ങിയവ അരയ്ക്കാനും അതുപോലെ തന്നെ ജ്യൂസ് അടിക്കാനും മറ്റുമാണ് ഈ ജാർ സാധാരണയായി ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് ഏറ്റവും പ്രധാന ഭാഗമായ മോട്ടോർ യൂണിറ്റ് പുറത്തേക്കെടുക്കാം. മോട്ടോറിനോടൊപ്പം പാക്ക് ചെയ്ത് വന്നിരിക്കുന്ന ഈ ജാറാണ് ഈ യൂണിറ്റിലെ ഏറ്റവും ചെറിയ ജാറായ ചട്നി ഗ്രൈൻഡിംഗ് ജാർ. ഇതിൻ്റെയും ബ്ലേഡ് ഫിക്സഡ് ആണ്, ഊരി മാറ്റാൻ സാധിക്കില്ല. വെള്ളം ചേർക്കാതെയുള്ള ചമ്മന്തി അരയ്ക്കുന്നതിനും വെളുത്തുള്ളി, ഇഞ്ചി, തേങ്ങ തുടങ്ങിയവ ചതയ്ക്കുന്നതിനുമാണ് സാധാരണ ഈ ചെറിയ ജാർ ഉപയോഗിക്കുന്നത്. ഇതോടൊപ്പം ഒരു പാക്കറ്റിൽ 2 ബ്ലേഡുകൾ കൂടി നമുക്ക് ലഭിക്കുന്നുണ്ട്. അത് വലിയ ജാറായ വെറ്റ് ഗ്രൈൻഡിംഗ് ജാറിൽ സ്പെയറായി നമുക്ക് ഉപയോഗിക്കാം. അതിൽ റൗണ്ട് ഷേപ്പുള്ള ബ്ലേഡ് വിപ്പിംഗ് ബ്ലേഡാണ്. അത് തൈര് കടയുന്നതിനും മുട്ടയടിക്കുന്നതിനുമാണ് സാധാരണ ഉപയോഗിക്കുന്നത്. അതുപോലെ നീണ്ട ടൈപ്പ് ബ്ലേഡ് മാംസം അരിയുന്നതിനും പച്ചക്കറി അരിയുന്നതിനുമാണ് ഉപയോഗിക്കുന്നത്. ഈ മിക്സറിൻ്റെ പ്രധാന ഭാഗമായ മോട്ടോർ യൂണിറ്റ് നിർമ്മിച്ചിരിക്കുന്നത് 100% വെർജിൻ പ്ലാസ്റ്റിക് ഉപയോഗിച്ചാണ്. അതുകൊണ്ട് തന്നെ ഇത് ഷോക്ക് പ്രൂഫാണ്, സ്ട്രോങ്ങുമാണ്. മറ്റ് സുജാത മിക്സികളിലേതുപോലെ തന്നെ 900 വാട്ട്സിൻ്റെ മോട്ടോറാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അതോടൊപ്പം ഡബിൾ ബോൾ ബെയറിങ്ങും ഉപയോഗിച്ചിട്ടുണ്ട്. ഈ മോട്ടോറിൻ്റെ RPM 2200 ആണ്. റിക്വയർഡ് പവർ 230 വോൾട്ടും ആണ്. മോട്ടോർ യൂണിറ്റിൻ്റെ സൈഡിൽ നൽകിയിരിക്കുന്ന 2 വെൻറ്റിലേഷനുകളും അതുപോലെ താഴെ നൽകിയിരിക്കുന്ന ഒരു വെൻറ്റിലേഷനും ഉള്ളതുകൊണ്ട് മോട്ടോർ അമിതമായി ചൂടാകുന്നത് തടയുന്നു. നോൺ സ്റ്റോപ്പായിട്ട് 1.5 മണിക്കൂർ വരെ ഉപയോഗിക്കാൻ സാധിക്കുമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. മറ്റൊരു പ്രധാന സവിശേഷത, ഇതിൻ്റെ ഡ്രൈവിംഗ് ഗിയർ നിർമ്മിച്ചിരിക്കുന്നത് വളരെ ഹാർഡായിട്ടുള്ള മെറ്റൽ ഉപയോഗിച്ചാണ്. മറ്റ് പല ബ്രാൻഡുകളിലും ഇതേ സ്ഥാനത്ത് പ്ലാസ്റ്റിക്കിൻ്റെ ഡ്രൈവിംഗ് ഗിയറുകളാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് അടിക്കടി കംപ്ലൈൻറ്റ് വരാനും വീണ്ടും വീണ്ടും മാറിയിടാനും ഒക്കെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇവിടെ മെറ്റൽ ഡ്രൈവിംഗ് ഗിയർ ആയതുകൊണ്ട് വളരെ ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു യൂസേജ് നമുക്ക് കിട്ടുന്നതാണ്. ജാറുകളുടെ ലിഡ് നിർമ്മിച്ചിരിക്കുന്നത്
പോളി കാർബൺ എന്ന മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടാണ്. അതുകൊണ്ട് തന്നെ അത് വളരെ സ്ട്രോങ് ആണ്. താഴെ വീണാലൊന്നും പെട്ടെന്ന് പൊട്ടിപ്പോവുകയോ മറ്റോ ചെയ്യില്ല. അതുപോലെ തന്നെ ഈ ലിഡ് ട്രാൻസ്പെറൻ്റ് ആണ്. നമുക്ക് അതിൻ്റെ ഉള്ളിലുള്ളത് പുറത്ത് വ്യക്തമായിട്ട് കാണാം. അപ്പോൾ എന്തെങ്കിലും അരയ്ക്കുകയോ പൊടിക്കുകയോ മറ്റോ ചെയ്യുമ്പോൾ നമുക്കത് എത്രത്തോളമായി എന്ന് ഇടയ്ക്കിടയ്ക്ക് തുറന്നു നോക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല. അതിൻ്റെ ഉള്ളിലുള്ളത് നമുക്ക് വ്യക്തമായിട്ട് പുറത്ത് കാണാം. വലിയ ജാറിന് മാത്രം ലിഡിൽ ലോക്ക് ക്ലിപ്സ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതും ആ 3 ക്ലിപ്പുകളും നമ്മൾ ഇടുകയാണെങ്കിൽ ഓവർലോഡായിട്ട് എന്തെങ്കിലും വർക്ക് ചെയ്താൽ പോലും അത് പുറത്തേക്ക് തെറിക്കുകയോ അടപ്പ് തുറന്നു പോകാനുള്ള സാധ്യത ഉണ്ടാകുന്നില്ല. വളരെ സേഫായിട്ട് നമുക്ക് ഉപയോഗിക്കാം. മറ്റ് 2 ജാറുകൾക്കും ലോക്ക് ക്ലിപ്സ് പ്രൊവൈഡ് ചെയ്തിട്ടില്ല. അത് നമ്മൾ കൈകൊണ്ടൊന്ന് ചേർത്ത് പിടിക്കണമെന്നാണ് കമ്പനി മെൻഷൻ ചെയ്തേക്കുന്നത്. സുജാത മിക്സിയുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ സുജാത കമ്പനിയുടെ ഏത് ജാറ് വേണമെങ്കിലും നമുക്ക് സുജാത എന്ന കമ്പനിയുടെ ഏതൊരു മോട്ടോർ യൂണിറ്റിനോടും ചേർത്ത് ഉപയോഗിക്കാൻ സാധിക്കും. അതായത് ഇപ്പോൾ ഏതെങ്കിലും ഒരു ജാറിന് കംപ്ലൈൻറ്റ് സംഭവിച്ചാൽ അത് നമുക്കതിന് മാർക്കറ്റിൽ സ്പെയർ വാങ്ങാൻ കിട്ടും. നേരെ മറിച്ച് മറ്റ് കമ്പനികളിൽ ഏതെങ്കിലും ഒരു പ്രത്യേക മോഡൽ നിർത്തലാക്കിയാൽ അതിൻ്റെ സ്പെയർ പിന്നീട് കിട്ടില്ല, ജാറ് പിന്നീട് കിട്ടില്ല. സുജാതയുടെ കാര്യത്തിൽ ഏത് സുജാതയുടെ ജാറും ഏത് സുജാതയുടെ തന്നെ മോട്ടോർ യൂണിറ്റുമായിട്ട് സിങ്ക് ആവും. കാരണം എന്താണെന്നാൽ വർഷങ്ങളായിട്ട് അവരതിൻ്റെ ആ ഒരു പാറ്റേൺ ചേഞ്ച് വരുത്തിയിട്ടില്ല. ആ സ്യൂട്ടബിലിറ്റി പാറ്റേൺ ചേഞ്ച് വരുത്തിയിട്ടില്ല. അതുകൊണ്ട് നമുക്ക് എപ്പോഴും വേണമെങ്കിലും മാറി യൂസ് ചെയ്യാനായിട്ട് സാധിക്കും, വർഷങ്ങൾക്ക് ശേഷം വേണമെങ്കിലും. ഇതിൻ്റെ ടോപ്പിലെ കവറ് നമുക്ക് അഴിച്ചു മാറ്റാനായിട്ട് സാധിക്കും. അതായത് നമ്മൾ നിരന്തരമായ ഉപയോഗത്തിലൂടെ എന്തെങ്കിലുമൊക്കെ തൂകിപ്പോകാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ എന്തെങ്കിലും വേസ്റ്റൊക്കെ അതിൻ്റെ പുറത്ത് വീഴാനുള്ള സാധ്യതയുണ്ട്. അതവിടെ അടിഞ്ഞു കിടന്നാൽ അത് പിന്നീട് ഹൈജീനിക് ഇഷ്യൂസൊക്കെ ഉണ്ടാക്കും. അപ്പോൾ നമുക്ക് അതിൻ്റെ ടോപ്പ് അഴിച്ചെടുത്തിട്ട് ആ ഒരു ഏരിയ ക്ലീൻ ചെയ്യാനായിട്ട് സാധിക്കും. മറ്റ് മിക്സികളിൽ കണ്ടുവരാത്ത ഒരു ഫീച്ചറാണിത്. എന്നാൽ ഈ ടോപ്പ് അഴിച്ച് മാറ്റിയാൽ ആ ടോപ്പില്ലാതെ തന്നെ നമുക്ക് മിക്സി ജാർ അതിനകത്ത് വെച്ച് യൂസ് ചെയ്യാൻ പറ്റും എന്നൊരു പ്രത്യേകത കൂടി ഉണ്ട്. പുതിയ മിക്സി ആയതുകൊണ്ട് അഴിക്കാനും തിരിച്ച് ഫിറ്റ് ചെയ്യാനും ഇത്തിരി ടൈറ്റ് ഉണ്ടാവും. അഴിക്കാനായിട്ട് താഴത്തെ യൂണിറ്റ് ചേർത്ത് പിടിച്ചുകൊണ്ട് ആൻറ്റി ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ ഒന്ന് ബലത്തിൽ തിരിച്ചാൽ മതി, അഴിഞ്ഞു വരും. അതുപോലെ തിരിച്ച് ഫിറ്റ് ചെയ്യാനായിട്ട് ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ ഒന്ന് ആ കറക്റ്റ് വിടവിലേക്ക് ഇട്ടിട്ട് ഒന്ന് തിരിച്ചാൽ മതിയാവും. ആ ലോക്ക് വീഴുന്നത് കാണാം. ഇതിൻ്റെ സ്പീഡ് കൺട്രോളിന് വേണ്ടിയിട്ട് കണ്ടിന്യൂസ് റോട്ടറി സ്വിച്ച് ആണ് കൊടുത്തിരിക്കുന്നത്. ഇതിന് 3 പോയിൻറ്റുകളാണ് ഉള്ളത്: ലോ, മീഡിയം, ഹൈ. അതുകൂടാതെ ഓഫിൻ്റെ ഒരു പോയിൻറ്റുമുണ്ട്. നമുക്ക് ഓഫിൽ നിന്നും ലോയിലേക്ക് പോകാം, ലോയിൽ നിന്ന് മീഡിയമിലേക്ക് പോകാം, മീഡിയമിൽ നിന്ന് ഹൈയിലേക്ക് പോകാം, ഹൈയിൽ നിന്ന് നേരിട്ട് ഓഫിലേക്കും പോകാം. അല്ലാതെ തിരിച്ചും വരാം, മീഡിയമിലേക്ക് വന്ന് ലോയിലേക്ക് വന്ന് ഓഫിലേക്ക് പോകാം. എങ്ങോട്ട് വേണമെങ്കിലും മാറ്റിയിടാം. അതുകൂടാതെ ഗ്രൈൻഡിങ്ങിനും ബ്ലെൻഡിങ്ങിനുമായിട്ട് ഡയറക്റ്റ് ഹൈയിലേക്ക് പോകാമെന്ന് യൂണിറ്റിൻ്റെ പുറത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. റോട്ടറി സ്വിച്ചിൻ്റെ താഴെ കൊടുത്തിരിക്കുന്ന നീല സ്വിച്ചാണ് വിപ്പ് സ്വിച്ച്. അത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് വിട്ടാൽ മതിയാവും. ഇനി നമുക്ക് മിക്സറിൻ്റെ പ്രവർത്തനം ഒന്ന് വിലയിരുത്തി നോക്കാം. ഇവിടെ പെരിഞ്ജീരകം, നന്നായിട്ട് ഉണങ്ങിയ പെരിഞ്ജീരകമാണ് നമ്മൾ ആദ്യമായിട്ട് എടുത്തിരിക്കുന്നത്. അത് ഇതിൻ്റെ ഡ്രൈ ഗ്രൈൻഡറിലാണ് നമ്മൾ ഇന്ന് പൊടിക്കാനായിട്ട് പോകുന്നത്. 200 ഗ്രാമോളം നന്നായി ഉണങ്ങിയ പെരിഞ്ജീരകമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഈ ജാറിലേക്ക് ലിഡ് വെച്ച് അടയ്ക്കുന്ന സമയത്ത് ആ ലിഡ് വന്ന് ചേരേണ്ടതായ ഒരു ഗ്യാപ്പുണ്ട്, ഒരു വെട്ടുപാട്. അതിൻ്റെ ഉള്ളിലേക്ക് ഒന്നും ഭക്ഷ്യവസ്തുക്കളൊന്നും കടന്നു പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. കാരണം അവിടെ എന്തെങ്കിലും വീണ് കിടന്നാൽ അത് ലിഡ് ശരിക്കും അടയാതിരിക്കാനുള്ള സാധ്യത ഉണ്ടാകും. അതുകൊണ്ട് അത് വൃത്തിയാക്കിയിട്ട് വേണം ലിഡ് കൊണ്ട് അടയ്ക്കാനായിട്ട്.
1 മിനിറ്റിലേക്കാളും കുറവ് സമയം മാത്രം എടുത്തുകൊണ്ട് നമ്മൾ ഇട്ട് കൊടുത്ത ജീരകം വളരെ നല്ല രീതിയിൽ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഈ സുജാത ഡൈനാമിക്സിൻ്റെ പ്രവർത്തനം തൃപ്തികരമാണെന്ന് നമുക്ക് ഏതാണ്ട് ബോധ്യപ്പെട്ടു കഴിഞ്ഞു.